നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കാറുള്ള എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഹെഡ്ലൈറ്റ് ഫെയ്ഡായിരിക്കുന്നത് അതുപോലെ സ്ക്രാച്ച് ആയിരിക്കുന്നതെല്ലാം നമ്മൾ എങ്ങനെയാണ് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നതെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഹെഡ്ലൈറ്റ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കംപ്ലീറ്റ് സ്ക്രാച്ച് ആയിരിക്കുകയാണ്. അതുപോലെ ഒരു മഞ്ഞ കോട്ടിങ് ഈ ഹെഡ്ലൈറ്റിൻ്റെ മുകളിലായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാണ് പുതിയതുപോലെ പോളിഷ് ചെയ്തെടുക്കുക എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതുപോലുള്ള മഞ്ഞപ്പ് ഹെഡ്ലൈറ്റിലെ ഇതെല്ലാം നമ്മൾ മാറ്റാൻ സാധിക്കും, പുതുപുത്തനാക്കാം. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മെഷീൻ ഉള്ളവർക്ക് മെഷീൻ വെച്ച് ചെയ്യാം, ഇല്ല എങ്കിൽ കോട്ടൺ വേസ്റ്റ് വെച്ച് തന്നെ നമുക്കിത് പുതിയ ഹെഡ്ലൈറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്യാൻ എന്തൊക്കെയാണ് ആവശ്യം എന്ന് ഞാൻ കാണിക്കാം. റബ്ബിംഗ് കോമ്പൗണ്ടാണ് നമുക്ക് ഒന്ന് ആവശ്യം വരുന്നത്. ഇത് കടകളിൽ കിട്ടുന്നതാണ്, അതുപോലെ ഓൺലൈനിലും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ 2000-ൻ്റെ പേപ്പറാണ് ഇത് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ വരുന്ന സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പേപ്പർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ 2000-ൻ്റെ തന്നെ പേപ്പർ വാങ്ങാവൂ, അല്ലെ സ്ക്രാച്ച് ആവും. കുറഞ്ഞ 1500-ൻ്റെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ കോട്ടൺ വേസ്റ്റ് വേണം. അപ്പോൾ ഇതുപോലെ കുറച്ച് വൈറ്റ് കോട്ടൺ വേസ്റ്റും കൂടെ വാങ്ങിച്ചാൽ മതി. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ റബ്ബിംഗ് കോമ്പൗണ്ടിന് വരുന്നത് ഇത് 1/2 കിലോയ്ക്ക് 185 രൂപയാണ്. നമുക്ക് സാധാരണ ഒരു കാറ് എല്ലാ ഹെഡ്ലൈറ്റും ബ്രേക്ക് ലാമ്പും എല്ലാം കൂടെ നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിലും ഈ 185 രൂപയുടെ സാധനം വേണ്ടി വരില്ല. അപ്പോൾ ചെറിയ കുപ്പിയത്തെ കിട്ടും, 80 രൂപയ്ക്ക് 100 രൂപയ്ക്കത്തെ കിട്ടും. അതിൻ്റെ ആവശ്യം വരികയുള്ളൂ. ഇതിപ്പോൾ നമുക്ക് വേറെ ഒരുപാട് വണ്ടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ വലിയ 1/2 കിലോയുടെ ടിന്ന് മേടിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് പോളിഷ് ചെയ്യുന്നത് എന്നാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ 2000-ൻ്റെ നമ്മുടെ സാൻഡ് പേപ്പർ എടുത്ത് നമ്മൾ 4 കീറിയെടുക്കുകയാണ്. 4 കീറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കഷത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഒരു ഫുൾ സീറ്റ് സാൻഡ് പേപ്പർ വേണ്ട നമുക്ക്. അപ്പോൾ നമുക്കിത് 4 കീറിയെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ സാൻഡ് പേപ്പർ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സാൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ മുകളിലുള്ള നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ മുകളിലുള്ള സ്ക്രാച്ചുകളെല്ലാം നമ്മൾ ഈ സാൻഡ് പേപ്പർ ഇട്ടിട്ട് പതിയെ സാൻഡ് ചെയ്തെടുക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ പേപ്പർ ഇട്ട് പിടിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അമക്കി പിടിക്കരുത്. ഒരു മീഡിയം ലെവലിൽ മാത്രം ഇത് പേപ്പർ ഇട്ട് പിടിക്കാവൂ. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ 2000-ൻ്റെ പേപ്പർ ഇട്ട് മാത്രമേ പിടിക്കാവുള്ളൂ. അല്ലെ കട്ടി കുറഞ്ഞ 1500-ൻ്റെ 800-ൻ്റെ 600-ൻ്റെ എല്ലാം പേപ്പറുണ്ട്. അതിട്ട് പിടിച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ചായി പോവും. അതുപോലെ മെല്ലെ വേണം, ഒരുപാട് ബലത്തിൽ ഇട്ട് ഉരയ്ക്കരുത്. ഉരച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് ഇടുമ്പോഴത്തോടെ ഒരുപാടിട്ട് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കേണ്ട വരും. അതുകൊണ്ട് ഒരു മീഡിയം ലെവലിൽ ഇത് പോകുന്ന രീതിക്ക് മാത്രം പേപ്പർ പിടിച്ചാൽ മതി. പേപ്പർ പിടിച്ചതിന് ശേഷം ഇതുപോലെ കഴുകിയിട്ട് നമ്മുടെ കോട്ടൺ വേസ്റ്റ് ഇട്ട് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കുക. വെള്ളം ഒഴിക്കാൻ പാടില്ല. കംപ്ലീറ്റ് നല്ല വൃത്തിക്ക് ഇതുപോലെ തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ നമ്മൾ നല്ലപോലെ വൃത്തിക്ക് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് എടുത്ത് നമ്മൾ ഇതിലേട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. നമ്മൾ ആ പേപ്പർ പിടിച്ചപ്പോൾ തന്നെ, സാൻഡ് പേപ്പർ പിടിച്ചപ്പോൾ തന്നെ ആ മുകളിലുള്ള ഒരു തരിതരിപ്പെല്ലാം നമ്മൾ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു മങ്ങൽ വന്നിട്ടുണ്ട്. ആ മങ്ങൽ പ്രശ്നമില്ല. നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് പിടിച്ച് കഴിയുമ്പോഴത്തോടെ ആ മങ്ങൽ കംപ്ലീറ്റ് മാറും. അപ്പോൾ നമ്മൾ പേപ്പർ പിടിക്കാൻ ചെറിയൊരു മങ്ങലുണ്ടാവും, അത് കണ്ടാരും പേടിക്കണ്ട. അതുപോലെ തന്നെ എല്ലാവരും പതിയെ വേണം പിടിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ വീഡിയോക്കാണ് പേപ്പർ ഇട്ടെന്ന് പറഞ്ഞിട്ട് പേപ്പർ ഇട്ട് മുറുക്കി പിടിക്കരുത്, സ്ക്രാച്ചായി പോകും. പതിയെ വേണം പിടിക്കാനായിട്ട്. എന്നിട്ട് റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ടിട്ട് നമ്മുടെ കോട്ടൺ തുണി മാത്രം മതി. കോട്ടൺ തുണി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ടായിട്ട് വേണം ഇത് കറക്കി പോളിഷ് ചെയ്യാനായിട്ട്. നീളത്ത് പിടിക്കണ്ട. ഇതുപോലെ തന്നെ റൗണ്ടായിട്ട് നമ്മളിങ്ങനെ തേച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഹെഡ്ലൈറ്റ് ഏകദേശം ഒരു വൃത്തിയാകുന്നിടം വരെ ഒരു 2-3 പ്രാവശ്യം ഒരു 5-10 മിനിറ്റ് എങ്ങനെയാണ് നല്ലപോലെ ഇതുപോലെ പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്താൽ മാത്രമേ ഇത് വൃത്തിയായി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരിക്കലും ഉരച്ചൊന്നും വൃത്തിയൊന്നും ആകത്തില്ല. ഒരു 5-10 മിനിറ്റ് നമ്മളിത് നല്ലപോലെ പോളിഷ് ചെയ്യണം. അന്നേരം പുതിയതുപോലെ ഹെഡ്ലൈറ്റ് ആവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് തേച്ച് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മളിത് വെള്ളം വെച്ച് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റിലത്തെ റൗണ്ട് നമ്മൾ ഏകദേശം ഫിനിഷ് ആകാറായി. അതുപോലെ തന്നെ ഏത് മഞ്ഞ കളറും സ്ക്രാച്ചും നമുക്ക്
ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏത് വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 1 വർഷം കഴിയുമ്പോഴത്തോടെ എങ്ങനെയാലും കളർ സൈഡ് വരും. അത് നമുക്ക് കംപ്ലീറ്റ് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് കടകളിലൊന്നും കൊണ്ടുപോയി കൊടുത്ത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു റൗണ്ട് പോളിഷിങ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ഗ്ലേസിങ് ആയി, ഒരു 90% ക്ലിയറായി. ഇനി നമുക്ക് ഒരു റൗണ്ടും കൂടെ ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഹെഡ്ലൈറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ഇത് ഹെഡ്ലൈറ്റ് നോക്കുമ്പോഴത്തോടെ കാണാൻ പറ്റും, ഒരു ചെറിയൊരു സ്ക്രാച്ചോ ഒരു പാടുകൾ പോലെ ഇല്ല, അതുപോലെ നീറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ ഹെഡ്ലൈറ്റും അതുപോലെ തന്നെ നമ്മൾ പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആരുടെയെങ്കിലും കാറിന് ഇതുപോലെ മഞ്ഞ സൈഡോ സ്ക്രാച്ചുകളോ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പോവുക, റബ്ബിംഗ് കോമ്പൗണ്ട് മേടിക്കുക, ഇതുപോലെ ചെയ്തോ പുതുപുത്തനായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് ബായ്.